Hey guys, and welcome to another video of 3-Min Crew. അപ്പൊ കഴിഞ്ഞ വീക്കിൽ എസ്ആർഗാടെ ഫിലിമായ സീറോ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു എക്സ്പെരിമെന്റ് ഫിലിം തന്നെയാണ് ഈ ഫിലിം. പക്ഷേ ഈ ഫിലിമിന് സപ്പോർട്ട് കിട്ടേണ്ട പല സ്ഥലത്തും ഈ ഫിലിമിന് നെഗറ്റീവ് റിവ്യൂസും ഡീഗ്രേഡിംഗും ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തുകൊണ്ട് ഈ ഫിലിമിന് നെഗറ്റീവ് റിവ്യൂസ് ഇത്ര അധികം കിട്ടി എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. സോ ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ടഡ്. സാധാരണ ഒരു ഫിലിമിൻ്റെ സ്ക്രിപ്റ്റ് എത്ര ബെറ്റർ ആണെങ്കിലും ആ ഫിലിമിന് ഒരു ലൈഫ് കൊടുക്കുന്നത് ആ ഫിലിമിൻ്റെ സ്ക്രീൻ പ്ലേ ആണ്. ഇപ്പോൾ സീറോയുടെ കേസിലേക്ക് വരികയാണെങ്കിൽ ഒരു കണ്ടിന്യൂസ് ഷോട്ടോ അല്ലെങ്കിൽ ഓരോ സീൻസിൽ എന്തിനേലും ഡീപ്പായിട്ട് ഫോക്കസ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഓരോ സീൻസും ഭയങ്കര ഫാസ്റ്റായിട്ടാണ് പോയിരുന്നത്. എസ് ആർ കെയുടെ ഫിലിം പേര് എടുത്തു നോക്കുകയാണെങ്കിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള ഒട്ടുമിക്ക ഫിലിംസും ലവ് സ്റ്റോറി ഫിലിംസ് ആണ്. അപ്പോൾ ആ ഒരു സ്റ്റൈൽ മാറ്റിപ്പിടിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം സീറോ ഫാൻ പോലത്തെ ഫിലിംസിലൊക്കെ അഭിനയിച്ചത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിമെൻ്റ് ഫിലിംസിനൊന്നും ഒന്നേ വരെ ബോളിവുഡ് ഫാൻസ് സപ്പോർട്ട് ചെയ്തിട്ടില്ല. വെൽ, ഈ ക്യാരക്ടറൊക്കെ നമ്മുടെ തമിഴിലെ ആക്ടേഴ്സായ കമൽഹാസനോ വിക്രമോ ചെയ്തിരുന്നെങ്കിൽ ഹിറ്റാവും. കാരണം അവരൊക്കെ എക്സ്പീരിമെൻ്റ് റോൾസ് ചെയ്തിട്ട് എക്സ്പീരിയൻസ് ഉള്ള ആക്ടേഴ്സാണ്. ഫിലിമിൻ്റെ ഫസ്റ്റ് ഹാഫ് എടുത്തു നോക്കുകയാണെങ്കിൽ മികച്ച രീതിയിൽ തന്നെയാണ് ഫസ്റ്റ് ഹാഫൊക്കെ പോയിരുന്നത്. പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് പോയപ്പോൾ ഒരു ഇമോഷണൽ ടൈപ്പിലുള്ള സെക്കൻഡ് ഹാഫായി. അപ്പോൾ പെട്ടെന്ന് പ്ലോട്ട് അങ്ങോട്ട് മാറിയപ്പോൾ പലർക്കും അതൊരു എഫക്റ്റീവായിട്ട് തോന്നിയില്ല. സോ ഈ ഫിലിമിൽ ലവ് സ്റ്റോറി വരുന്നുണ്ടെങ്കിലും അതിന് കാര്യമായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. മെയിൻ ഫോക്കസ് എസ് ആർ കെയുടെ ക്യാരക്ടറായ ഭൂവാ സിംഗിനായിരുന്നു. നോർത്ത് ഇന്ത്യൻ ഫാൻസിന് സാധാരണ ബോളിവുഡ് ഫിലിംസ് എന്ന് വെച്ചാൽ മെയിൻ ഫോർമുല ഒന്നെങ്കിൽ ലവ് സ്റ്റോറി ഫിലിംസ് അല്ലെങ്കിൽ മസാല ഫിലിംസ് ആവും. സാധാരണ ഇവർ ഹിറ്റാക്കി വിടുന്ന ഫിലിംസ് എന്ന് വെച്ചാൽ ജുഡുവ 2, ഗോൾമാൽ സീരീസ്, പിന്നെ ഗ്രാൻഡ് മസ്തി പോലത്തെ ഫിലിംസിനാണ്. എന്നിട്ടാണ് ഇവർ സീറോ പോലത്തെ ഒരു എക്സ്പീരിമെൻ്റ് ഫിലിമിനെ ഫ്ലോപ്പാക്കി വിടുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിനും മറ്റ് വീഡിയോസിനും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കാം. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ഗായ്സ്.